ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അധ്യായം 6 ധ്യാനയോഗം. നമ്മൾ ഇന്ന് അധ്യായം 6ലേക്ക് കടക്കാണ്, ധ്യാനയോഗം. അപ്പൊ ഇന്ന് 6 അധ്യായം ആയി കഴിഞ്ഞാൽ നമ്മുടെ കർമ്മയോഗം, ആദ്യത്തെ ഭാഗം കർമ്മയോഗം നമ്മുടെ തീരും അല്ലെ. നാളെ തൊട്ട് നമ്മള് അടുത്ത യോഗം ഏതാണ്? ഭക്തിയോഗം തുടങ്ങും. അപ്പൊ ഇന്ന് കർമ്മയോഗത്തിലെ ലാസ്റ്റ് അധ്യായമാണ് 6ാമത്തെ അധ്യായം, ധ്യാനയോഗം. ധ്യാനയോഗം എന്ന് പറഞ്ഞാൽ ധ്യാനത്തിനെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ? നമ്മൾ പറഞ്ഞു ആത്മസാക്ഷാത്കാരത്തിന്റെ, പരമാത്മ സാക്ഷാത്കാരം, ബ്രഹ്മസാക്ഷാത്കാരം, പരമാത്മ സാക്ഷാത്കാരം, ഭഗവത് സാക്ഷാത്കാരം. ആത്മസാക്ഷാത്കാരത്തിന്റെ 3 ഭാവങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ അല്ലെ. അതില് നമ്മൾ പറഞ്ഞു എന്താണ്, ആ ഭഗവാനെ നമ്മള് പരമാത്മ രൂപത്തില് ഭഗവാനെ ധ്യാനിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. കുറെ വർഷങ്ങള് നമ്മൾ ഭഗവാനെ ധ്യാനിച്ച് ഭഗവാനെ നമുക്ക് എന്ത് ചെയ്യാൻ, നമുക്ക് ഇഷ്ടമുള്ള ഭഗവാന്റെ രൂപത്തിൽ നമുക്ക് ധ്യാനിക്കാൻ സാധിക്കുന്നു പറഞ്ഞു. അങ്ങനെ സാക്ഷാത്കാരത്തിൽ എത്താൻ സാധിക്കുന്നു നമ്മള് 2ാമത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടിരുന്നത് അല്ലെ. ഓർമ്മയില്ല എല്ലാവർക്കും ആത്മസാക്ഷാത്കാരത്തിന്റെ 3 ഭാവങ്ങൾ നമ്മൾ കണ്ടത്? അങ്ങനെ നമ്മള് കുറെ അപ്പൊ നമ്മൾ ഈ ധ്യാനം ശരിക്കും നമ്മളുടെ ഏത് യുഗത്തിലാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ഓർമ്മയുണ്ടോ? ധ്യാനത്തിന് ഏത് യുഗ പറഞ്ഞിരുന്നത്? സത്യുഗത്തിലായിരുന്നു ധ്യാനം പറഞ്ഞിരുന്നത് അല്ലെ. 4 യുഗങ്ങളിലെ സത്യുഗത്തിനായിരുന്നു നമ്മൾ ധ്യാനം പറഞ്ഞിരുന്നത്. സത്യുഗത്തിലായിരുന്നു. കാരണം നമ്മുടെ ആയുസ് 1,00,000 വർഷമായിരുന്നു സത്യുഗത്തിലുള്ളവരുടെ ആയുസ്. അവിടെയാണ് കുറെ വർഷം നമ്മൾ ഭഗവാനെ ധ്യാനിച്ച് നമുക്ക് പരമാത്മാവിനെ ധ്യാനിച്ച് സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള ഭഗവാന്റെ രൂപത്തിൽ നമ്മൾ ധ്യാനിക്കുകയാണ്. അപ്പൊ ഈ 6ാമത്തെ അധ്യായത്തില് ധ്യാനയോഗത്തില് എന്താ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഷ്ടാംഗ യോഗയെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. അപ്പൊ നമ്മള് കഴിഞ്ഞ അധ്യായത്തിൽ നമ്മള് ബ്രഹ്മനിർവാണം പോകുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. ബ്രഹ്മനിർവാണ തത്വങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭഗവാൻ. നമ്മൾ പറഞ്ഞു ബ്രഹ്മനിർവാണം പോകാന്ന് വെച്ചാൽ എന്തായിരുന്നു? നമ്മള് ഭൗതികതയിൽ നിന്ന് ആത്മീയതയിലേക്ക് കടക്കുക, അതിനാണ് ബ്രഹ്മനിർവാണം പോകുക എന്ന് പറഞ്ഞത്. എങ്ങനെയുള്ളവർക്ക് ബ്രഹ്മനിർവാണം പോകാൻ സാധിക്കും എന്ന് പറഞ്ഞു നമ്മള്? മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവർക്ക്, പിന്നെ ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്കൊക്കെ എന്ത് ചെയ്യാൻ സാധിക്കും? ബ്രഹ്മനിർവാണം പോകാനായിട്ട്, അതായത് ഭൗതികതയിൽ നിന്ന് ആത്മീയതയിലേക്ക് കടക്കാൻ സാധിക്കുന്ന നമ്മൾ 5ാമത്തെ അധ്യായത്തിൽ കണ്ടിരുന്നു. ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ട് അല്ലെ. അതിനുശേഷം നമ്മള് എന്ത് പറഞ്ഞു? ഭഗവാന്റെ തത്വങ്ങൾ പറഞ്ഞു. അതായത് ശാന്തി ശ്ലോകം കണ്ടു നമ്മള്. ഭഗവാനെ തത്വത്തിൽ മനസ്സിലാക്കണം, എങ്ങനെയാണ് ഭഗവാനെ മനസ്സിലാക്കേണ്ടതെന്നും കൂടി നമ്മൾ കണ്ടു. ഭഗവാനാണ് എല്ലാത്തിന്റെയും നാഥൻ, എല്ലാവരുടെയും നാഥൻ ഭഗവാനാണ്, എല്ലാ ഭോക്താവും ഭഗവാനാണ് എന്ന് നമ്മൾ കണ്ടു. ഭോക്താരം യജ്ഞതപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വം മാം ശാന്തി മൃച്ഛതി. അങ്ങനെയുള്ളവർക്കാണ് ഭൗതിക ക്ലേശങ്ങളൊക്കെ നീങ്ങി ശാന്തി നേടാനായിട്ട് സാധിക്കാന്നുള്ളത് നമ്മൾ കഴിഞ്ഞ അധ്യായത്തില് ലാസ്റ്റ് ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു തന്നു അല്ലെ. അപ്പൊ ബ്രഹ്മനിർവാണം പോകണം. ബ്രഹ്മനിർവാണം പോകാനായിട്ട് വിവരിച്ചതിന് ശേഷം അഷ്ടാംഗ യോഗ പദ്ധതിയിലേക്ക് കടക്കാണ് ഇനി. അപ്പൊ എങ്ങനെയാണ് യോഗ പദ്ധതികളൊക്കെ എന്തിനുള്ളതാണ്? മനസ്സിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് അല്ലെ. നമ്മളുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാനായിട്ടുള്ളതാണ്. അപ്പൊ അതില് ഈ അഷ്ടാംഗ യോഗയെ കുറിച്ച് ഭഗവാൻ 6ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ട് അതിൽ തന്നെ പറയുന്നുണ്ട്, അഷ്ടാംഗ യോഗ പദ്ധതി താരതമ്യേന കലിയുഗത്തില് നമ്മളെ പോലുള്ളവർക്ക് ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ് അത് പ്രാക്ടിക്കൽ ആക്കാനായിട്ട്. പക്ഷെ എങ്കിലും 6ാമത്തെ അധ്യായത്തിൽ അത് പറയുന്നു എന്നുള്ളൂ. നമ്മളോട് പറയാണ് കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ കർമ്മയോഗം തന്നെയാണ് ഏറ്റവും നല്ലതെന്ന് ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്. നമ്മൾ ഇതിനെപ്പറ്റി പറയുന്നു എന്നുള്ളൂ, പക്ഷെ എങ്കിലും ഏറ്റവും പ്രധാനം, ഏറ്റവും നല്ലത് കർമ്മയോഗം അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തോടുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണെന്നും ഭഗവാൻ ഈ അധ്യായത്തില് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ അധ്യായം 6 ധ്യാനയോഗത്തിലേക്ക് കടക്കാണ്. അതില് ഗീതാ മഹാത്മ്യം പറയാണ്, ഭഗവത്ഗീതയുടെ ഒരു അധ്യായം പാരായണം ചെയ്യുന്ന ഒരു മർത്യന്റെ 32 തരത്തിലുള്ള അപരാധങ്ങളെ ഭഗവാൻ കേശവൻ പൊറുക്കുന്നു. അപ്പൊ ഒരാളുടെ 32 തരത്തിലുള്ള അപരാധങ്ങളെ പൊറുക്കും. എങ്ങനെയാണെങ്കിൽ ഭഗവത്ഗീതയുടെ ഒരധ്യായം പാരായണം ചെയ്യുകയാണെങ്കിൽ. ഇന്ന് ആരൊക്കെയാണ് ഭഗവത്ഗീത അധ്യായം വായിച്ചത്? വായിച്ചു എന്നാരെങ്കിലും ഒരു അധ്യായം? 2 അധ്യായം വായിച്ചു.
അപ്പൊ മാതാജിയുടെ കുറെ പാപങ്ങൾ പോയി അല്ലെ. അപ്പൊ ഒരധ്യായം കഴിച്ച 32 തരത്തിലുള്ള അപരാധങ്ങൾ ഇല്ലാതാകും. ഭാഗവതം വായിച്ചു. അപ്പൊ ഒന്ന് ശരിയായിണ്ട് എല്ലാതും. അപ്പൊ വായിക്കാത്ത ഒരു ക്ലാസ് കഴിയുമ്പോൾ ഉടനടി ഇരുന്ന് ഒരു അധ്യായം വായിച്ചിട്ട് കേട്ടോ. അപ്പൊ നമ്മളെ 32 തരത്തിലുള്ള അപരാധങ്ങൾ ഏതൊക്കെയാണ് നമ്മൾ പിന്നെ പഠിക്കും കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ സ്വാധ്യായത്തിലേക്ക് കടക്കാം നമുക്ക്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 1. ശ്രീ ഭഗവാനുവാച അനാശ്രിത കർമ്മ ഫലം കാര്യം കർമ്മ കരോതി യഃ സ സന്യാസി ച യോഗി ച ജ്ഞാനിരഗ്നിർന ചാക്രിയഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. അയാളാണ് യഥാർത്ഥ യോഗിയും, അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല. അപ്പൊ ഭഗവാൻ പറയാണ്, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ ധാർമ്മികമായിട്ടുള്ള ഒരു ബാധ്യത, നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ് എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന വ്യക്തിയെ നമുക്ക് എന്തെന്ന് പറയാം? സന്യാസി എന്ന് പറയാനായിട്ട് സാധിക്കും. അല്ലാതെ അങ്ങനെയുള്ള വ്യക്തിയാണ് യഥാർത്ഥത്തിലുള്ള യോഗിയും. അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ നമുക്ക് എന്തെന്ന് പറയാൻ സാധിക്കില്ല? നമുക്ക് സന്യാസി എന്നോ യോഗി എന്നോ പറയാൻ സാധിക്കില്ല. അപ്പൊ കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ ധാർമ്മികമായിട്ടുള്ള ഒരു ബാധ്യതയാണ്, നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ് എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന വ്യക്തിയെ നമുക്ക് സന്യാസി എന്ന് പറയാൻ സാധിക്കും, യോഗി എന്ന് പറയാൻ സാധിക്കും. അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ച ഒരാളെയോ കടമ നിർവഹിക്കാത്ത ഒരു വ്യക്തിയെ നമുക്ക് എന്തെന്ന് പറയാൻ സാധിക്കില്ല? സന്യാസി എന്നോ യോഗി എന്നോ പറയാൻ സാധിക്കില്ല. അപ്പൊ നമ്മൾ പറഞ്ഞു യോഗയെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. അപ്പൊ കുറെ പിക്ചേഴ്സ് കാണിച്ചിട്ട് ചോദിക്കുകയാണ്, ഇതിനെ നമുക്ക് യോഗ എന്ന് പറയാൻ സാധിക്കോ? ഈ കാണുന്ന പിക്ചറിനെ നമുക്ക് യോഗ എന്ന് പറയാൻ സാധിക്കോ? ഇവിടെ നമുക്ക് നോക്കിയാൽ മണ്ണിൽ തല കുഴിച്ചിട്ടിരിക്കുക, ഇതിനെ നമുക്ക് യോഗ എന്ന് പറയാൻ സാധിക്കോ എന്ന് ചോദിക്കുകയാണ്. ഈ കാണുന്ന പ്രവൃത്തികളൊക്കെ യോഗ എന്ന് പറയുന്ന കാറ്റഗറിയിൽ വരുമോ എന്നാണ് ചോദിക്കുന്നത്. യോഗ എന്ന് പറഞ്ഞാല് എന്താണ്? യോഗ എന്ന് പറഞ്ഞാല് ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? യോഗ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് യോഗ? ദൈവമായിട്ട് കണക്ട് ചെയ്യുക, ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യുന്നതിനെ, ബന്ധിപ്പിക്കുന്നതിനാണ് യോഗ എന്ന് പറയുന്നത്. നമ്മൾ ഈ കണ്ടതൊക്കെ എന്താണ്? നമ്മളെ ശരീരത്തിനെ ബുദ്ധിമുട്ടിക്കുക, അല്ലെങ്കിൽ നമ്മളെ ശരീരത്തിന് ക്ലേശങ്ങൾ കൊടുക്കുക, അതാണ് എന്ത് ചെയ്തത്? ആ കാണുന്നതൊക്കെ തല മണ്ണിൽ കുഴിച്ചിടുന്നത്, ഈ പ്രവൃത്തികളൊക്കെ നമ്മളെ ശരീരത്തിനെ നമ്മൾ ഉപദ്രവിക്കുകയാണ് ചെയ്യുന്നത്. അതിനൊന്നും നമുക്ക് യോഗ എന്ന് പറയാൻ സാധിക്കില്ല. യോഗ എന്ന് പറയുന്നത് ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? യോഗ എന്ന് പറയുന്നത്. അതായത് കർമ്മയോഗം, ജ്ഞാനയോഗം, അഷ്ടാംഗ യോഗം, ഭക്തി യോഗം, ഇതൊക്കെയാണ് എന്ത്? യോഗ എന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെ യോഗയാണ്. അല്ലാതെ നമ്മൾ ഇത് കണ്ടതൊന്നും എന്തെന്ന് പറയാൻ പറ്റില്ല, നമുക്ക് യോഗ എന്ന് പറയാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഇനി യോഗയുടെ നമ്മൾ പറഞ്ഞു 6ാമത്തെ അധ്യായം അഷ്ടാംഗ യോഗയെ കുറിച്ചാണ് പറയുന്നത്. ആ അഷ്ടാംഗ യോഗയുടെ 8 സ്റ്റെപ്പുകൾ, അഷ്ടാംഗ യോഗയുടെ 8 സ്റ്റെപ്പുകളാണ് നമ്മൾ ഇനി കാണാനായിട്ട് പോകുന്നത്. എന്തൊക്കെയാണ്? യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. അതാണ് അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ, 8 സ്റ്റെപ്പുകൾ. ഏതൊക്കെയാണ്? യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, സമാധി. ഇതാണ് അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ പറയുന്നത്. ഏതൊക്കെയാണ്? യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. ഇത് പറയുന്നത് 8 സ്റ്റെപ്പുകൾ. ഫസ്റ്റത്തെ യമം. യമം എന്ന് പറഞ്ഞാല് നമ്മള് ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ എന്ത് പറയുന്നത്? യമം എന്ന് പറയുന്നത്. യമം എന്ന് പറഞ്ഞാല് ചില കാര്യങ്ങൾ നമുക്ക് ഉപേക്ഷിക്കേണ്ടതായിട്ടുണ്ട്, ചില കാര്യങ്ങൾ നമുക്ക് ഉപേക്ഷിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്, ചിലത് നമ്മൾ അനുസരിക്കേണ്ടതായിട്ടുണ്ടാവും അല്ലെ. അപ്പൊ ചിലത് നമ്മൾ ഉപേക്ഷിക്കണം, ചിലപ്പോൾ നമ്മൾ ചില ശീലങ്ങൾ നമ്മൾ അനുസരിച്ച് കൊണ്ടുവരണം, നിയന്ത്രിച്ച് കൊണ്ടുവരണം. അതിനെ നമുക്ക് എന്ത് പറയാം? യമം എന്ന് പറയാം. അപ്പൊ ചില നമ്മൾ കാര്യങ്ങൾ ഉപേക്ഷിച്ച് കളഞ്ഞ, അല്ലെങ്കിൽ നമ്മൾ അനുസരിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എന്തിൽ പറയാം? യമം എന്ന് പറയാനായിട്ട് സാധിക്കും. നിയമം എന്ന് പറഞ്ഞാല് നമ്മൾ സ്വയം പരിശീലിച്ച് കൊണ്ടുവരേണ്ട കാര്യങ്ങളെയാണ് നിയമം എന്ന് പറയുന്നത്. നമ്മൾ സ്വയം പരിശീലിച്ച് കൊണ്ടുവരേണ്ട കാര്യങ്ങളെ നമുക്ക് നിയമം എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ യമം എന്ന് പറഞ്ഞാല് നമ്മൾ അനുസരിക്കേണ്ടതായിട്ടുള്ള, നമ്മൾ ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ് യമം എന്ന് പറയുന്നത്. നമ്മൾ പരിശീലിക്കേണ്ടതായിട്ടുള്ള, സ്വയം പരിശീലിച്ച് വരേണ്ട കാര്യങ്ങളെ നിയമം എന്ന് പറയാം. അപ്പൊ നമ്മൾ യമം എന്ന് പറഞ്ഞാല് ഉപേക്ഷിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാം, ഇപ്പൊ നമ്മൾ നോൺ വെജ് ഒക്കെ കഴിക്കുന്നത് നിർത്തണം എന്ന് പറഞ്ഞാൽ അത് എന്തിൽ വരും? യമത്തിൽ വരും. നമ്മൾ ഉപേക്ഷിക്കേണ്ട കാര്യങ്ങളാണിത്. നിയമം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വയം പരിശീലിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, ഇപ്പൊ നമ്മൾ രാവിലെ എഴുന്നേറ്റ് എന്നും നാമം ജപിക്കാൻ അല്ലെങ്കിൽ ഭഗവത്ഗീത വായിക്കണം എന്ന് പറഞ്ഞത് നമ്മൾ സ്വയം, നമ്മൾ ഇത്രയും നാളും ചെയ്തിരുന്നില്ല, പക്ഷെ നമ്മളത് ചെയ്ത് ഇനി പരിശീലനത്തിലൂടെ ചെയ്ത് കൊണ്ടുവരണം. അപ്പൊ അതിനെ നമുക്ക് നിയമം എന്ന് പറയാം.
നമ്മളത് ചെയ്ത് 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 നമ്മൾ പരിശീലിച്ചു വരുന്നതാണ്. അപ്പൊ യമം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപേക്ഷിക്കേണ്ട കാര്യങ്ങള്, നിയമം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വയം പരിശീലിക്കേണ്ട കാര്യങ്ങളാണ് നിയമം എന്ന് പറയുന്നത്. മൂന്നാമത്തത് ആസനം. ആസനം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളെ പോസ്റ്റർ അല്ലെങ്കിൽ മെഡിറ്റേഷൻ സീറ്റ് നമുക്ക് എന്ത് പറയാം? ആസനം എന്ന് പറയാം. ഒരു പൊസിഷൻ, നമ്മൾ ഇരിക്കുന്ന ഒരു പൊസിഷൻ, നമ്മളെ പോസ്റ്ററിനെയാണ് നമ്മൾ ആസന എന്ന് പറയുന്നത്. അടുത്തത് പ്രാണായാമം. പ്രാണായാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ ശ്വാസത്തെ നിയന്ത്രിക്കുന്നതിന്, ബ്രെത്ത് കൺട്രോൾ ചെയ്യുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? പ്രാണായാമം എന്ന് പറയുന്നത്. അപ്പൊ ആദ്യത്തെ 4 കാര്യങ്ങള് യമ, നിയമ, ആസന, പ്രാണായാമ. യമം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപേക്ഷിക്കേണ്ട കാര്യങ്ങള്, നിയമം എന്ന് പറഞ്ഞാൽ നമ്മൾ പരിശീലിക്കേണ്ട, സ്വയം പരിശീലിച്ച് കൊണ്ടുവരേണ്ട കാര്യങ്ങള്. ആസന എന്ന് പറഞ്ഞാല് നമ്മൾ ആ മെഡിറ്റേഷൻ സീറ്റ്, ആ പോസ്റ്റർ ആണ് നമ്മൾ പറയുന്നത്. പ്രാണായാമം എന്ന് പറയുന്നത് നമ്മളെ ബ്രെത്തിനെ, അതായത് ശ്വാസത്തെ നിയന്ത്രിക്കുന്നതിന് പ്രാണായാമം എന്ന് പറയുന്നത്. ഈ 4 കാര്യങ്ങൾ മനസ്സിലായോ എല്ലാവർക്കും? ഹരേ കൃഷ്ണ. ഇനി അടുത്തത് പ്രത്യാഹാരം. പ്രത്യാഹാരം എന്ന് പറഞ്ഞാൽ എന്താണ്? വിഡ്രോവൽ ഓഫ് സെൻസ്. നമ്മള് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിൻവലിപ്പിക്കുന്നതിന്, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? പ്രത്യാഹാരം എന്ന് പറയുന്നത്. പ്രത്യാഹാരം എന്ന് പറയുന്നത് വിഡ്രോവൽ ഓഫ് സെൻസ്, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതിനെയാണ് നമ്മൾ പ്രത്യാഹാരം എന്ന് പറയുന്നത്. പിന്നത്തത് ധാരണ. ധാരണ എന്ന് പറഞ്ഞത് കോൺസെൻട്രേഷൻ. നമ്മള് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. എന്തെങ്കിലും ഒരു കാര്യത്തിൽ നമ്മൾ ആ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, നമുക്ക് ഒരു ശ്രദ്ധ കൊണ്ടുവരുന്നതിനാണ് നമ്മൾ എന്ന് പറയുന്നത്? ധാരണ എന്ന് പറയുന്നത്. നമ്മൾ ശ്രദ്ധയോടെ കൂടെ, നമ്മൾ ഇത്രയും എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധയോട് കൂടി ഒരു ഏകാന്തമായിട്ടുള്ള സ്ഥലത്ത് പോയിട്ട് നമ്മൾ എന്ത് ചെയ്യും? ധ്യാനം ചെയ്യാനുള്ള പരിശീലന കാര്യങ്ങൾ ചെയ്യും. അതിനാണ് നമ്മൾ ധാരണ. ശ്രദ്ധിക്കുക, ശ്രദ്ധയോടുകൂടി ചെയ്യുക. ശ്രദ്ധയാണ് ധാരണയിൽ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് ധ്യാനത്തിലേക്ക് വരുമ്പോ എന്തായി? ഡീപ്പ് കോൺസെൻട്രേഷൻ ആവും. അപ്പോഴേക്കും നമ്മൾക്ക് എന്തായി? നമ്മള് ഇഷ്ടമുള്ള, നമ്മൾ ഭഗവാന്റെ ഒരു രൂപത്തെ നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിൽ ധ്യാനിക്കുകയാണ് ചെയ്യുന്നത്, ഭഗവാനെ ധ്യാനിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ധ്യാനം എന്ന് പറയുന്നത്. അപ്പൊ അവിടെ ധാരണയില് കോൺസെൻട്രേഷൻ, പക്ഷെ ധ്യാനത്തിൽ വന്നപ്പോ അത് ഡീപ്പായിട്ടുള്ള, ഒന്നും കൂടി ആയിട്ടുള്ള ആ എന്താ പറയാ, കോൺസെൻട്രേഷൻ ആയി. അതിനാണ് നമ്മൾ ധ്യാനം എന്ന് പറയുന്നത്. ധ്യാനത്തിൽ നിന്ന് സമാധിയിലേക്ക് എത്തുമ്പോഴേക്കും എന്തായിട്ട് മാറിയിട്ടുണ്ടാവും? ആ ഒരു വ്യക്തി ആ ഇഷ്ടമുള്ള രൂപത്തെ, നമ്മൾ പറഞ്ഞു മനസ്സിൽ ഭഗവാനെ ധ്യാനിക്കുകയാണ് ചെയ്യുന്നത്, നമുക്ക് ഇഷ്ടമുള്ള ഭഗവാന്റെ രൂപത്തെ നമ്മള് സമാധിയിൽ എത്തുമ്പോഴേക്കും ആ നമുക്ക് കണ്ണടച്ചാലും കണ്ണ് തുറന്നാലും നമുക്ക് ഭഗവാനെ ദർശിക്കാൻ പോകുന്ന ഒരു അവസ്ഥയിൽ എത്തിയിട്ടുണ്ടാവും നമ്മൾ സമാധിയിൽ എത്തുമ്പോൾ. അങ്ങനെയുള്ള ഒരു വ്യക്തി അതീന്ദ്രിയമായ ആനന്ദം അനുഭവിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും. ആ വ്യക്തി ഒരിക്കലും പിന്നെ സത്യത്തിൽ നിന്ന് വേർതിരിഞ്ഞു പോകുന്നില്ല. എന്താണ്? സത്യത്തിൽ നിന്ന് നമ്മൾ ചലിക്കേണ്ടി വരുന്നില്ല. കണ്ണടച്ചാലും കണ്ണ് തുറന്നാലും നമുക്ക് ഭഗവാനെ തന്നെ കാണാനായിട്ട് സാധിക്കും. അതീന്ദ്രിയ ആനന്ദം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് സത്യത്തിൽ നിന്ന് വ്യതിചലിക്കാത്തൊരു വ്യക്തിയായിരിക്കും. അങ്ങനെയായിരിക്കും എവിടേക്ക് എത്തുമ്പോ? സമാധിയിലേക്ക് എത്തുമ്പോ. അപ്പോ യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി, ഇതാണ് അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ പറയുന്നത്. അപ്പൊ യമം എന്ന് പറഞ്ഞാല് നമ്മള് ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങള്, നിയമം എന്ന് പറഞ്ഞാൽ നമ്മൾ ശീലിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങള്, ആസന എന്ന് പറഞ്ഞാൽ നമ്മളെ മെഡിറ്റേഷൻ സീറ്റ്, പോസ്റ്റർ, പ്രാണായാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താ പറയാ, ബ്രെത്തിനെ, നമ്മളെ ശ്വാസത്തെ നിയന്ത്രിക്കുന്നത്, പ്രത്യാഹാരം എന്ന് പറഞ്ഞാല് നമ്മള് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക, ധാരണ എന്ന് പറഞ്ഞാല് കോൺസെൻട്രേഷൻ, ശ്രദ്ധ ധ്യാനിക്കുന്ന എന്ന് പറഞ്ഞാൽ സമാധിയിലിരിക്കുക. അതാണ് അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ പറഞ്ഞത്. ക്ലിയർ ആയി എല്ലാവർക്കും? ഹരേ കൃഷ്ണ. അടുത്തത് ഇതൊക്കെ നമ്മൾ എന്തിനാ ചെയ്യുന്നത്? നമ്മളെ മനസ്സിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ വേണ്ടത് അല്ലെ? നമ്മൾക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പറഞ്ഞ യോഗകളൊക്കെ നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോ മനസ്സിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ നമ്മൾ ചെയ്യണം. അപ്പൊ എന്താണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്? ഉദ്ധരേതാത്മനാത്മാനം ആത്മന്നാമവസാതയേത് ആത്മൈവാഹ്യാത്മനോ ബന്ധുരാത്മൈവാരിപുരാത്മനഃ. മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം, അധപതിക്കരുത്. ഭക്തനായ ആത്മാവിനെ തന്റെ മനസ്സാണ് ബന്ധു, അത് തന്നെയാണ് ശത്രു. അപ്പൊ മനുഷ്യൻ എന്ത് ചെയ്യണം? മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം, അധപതിക്കാനായിട്ട് പാടില്ല. ഭക്തനായ ആത്മാവിന്റെ ഉറ്റ മിത്രവും ശത്രുവും ആര് തന്നെയാണ്? ഉറ്റ ബന്ധുവും ശത്രുവും മനസ്സ് തന്നെയാണ്. അപ്പൊ മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കാൻ ശ്രമിക്കണം, അധപതിക്കാനായിട്ട് പാടില്ല.
ബദ്ധനായ ആത്മാവിനെ സംബന്ധിച്ചിടത്തോളം മനസ്സ് തന്നെയാണ് തന്റെ ബന്ധുവും, ശത്രുവും ആര് തന്നെയാണ്? മനസ്സ് തന്നെയാണ്. അതുകൊണ്ട് മനസ്സിന്റെ സഹായത്തോടെ നമ്മൾ എന്ത് ചെയ്യണം? സ്വയം ഉദ്ധരിക്കാനായിട്ട് ശ്രമിക്കണം, അധപതിക്കാനായിട്ട് പാടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് മെയിൻ ആയിട്ട് പറയണത്. അല്ലെങ്കിൽ മനസ്സ് നമ്മുടെ ശത്രുവായിട്ട് മാറും. നമ്മൾ ഉറ്റ മിത്രവും ശത്രുവും മനസ്സ് തന്നെയാണ്. മനസ്സിനെ നിയന്ത്രിച്ചില്ലെങ്കിൽ മനസ്സ് നമ്മുടെ ശത്രുവായിട്ട് മാറും. ബന്ധുരാത്മന്മനസ്തസ്യേനാത്മൈവാത്മനാജിതഃ അനാത്മനസ്തു ശത്രുത്വേ വർത്തേതാത്മൈവ ശത്രുവ്. മനസ്സിനെ ജയിച്ചവന് മനസ്സ് തന്നെയാണ് ഉറ്റം സുഹൃത്ത്. അതിന് കഴിയാത്തവനാകട്ടെ മനസ്സ് പരമശത്രുവുമായിരിക്കും. അപ്പൊ മനസ്സിനെ ജയിച്ചു കഴിഞ്ഞാൽ മനസ്സ് നമ്മുടെ ഉറ്റ സുഹൃത്തായിരിക്കും. അതിന് കഴിഞ്ഞില്ലെങ്കിൽ മനസ്സ് നമ്മുടെ പരമശത്രുവായിരിക്കും. അപ്പൊ മനസ്സിനെ ജയിച്ചു കഴിഞ്ഞാൽ മനസ്സ് നമ്മുടെ ഉറ്റ സുഹൃത്തായിരിക്കും. അതിന് കഴിഞ്ഞില്ലെങ്കിൽ മനസ്സ് നമ്മുടെ എന്തായിട്ട് മാറും? പരമ ശത്രുവായിട്ട് മാറും. അപ്പൊ നമ്മൾ മനസ്സിനെ ജയിക്കാനായിട്ട് എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കണം. ഉറ്റ സുഹൃത്താക്കി മാറ്റണം നമ്മൾ മനസ്സിനെ. അത് കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ ശത്രുവായിട്ടാണ് മനസ്സ് മാറുന്നത്. അപ്പൊ എന്താ സംഭവിക്കുക? നമ്മളെ മനസ്സ് നമ്മുടെ ശത്രുവായിട്ടുള്ള ശത്രുവായിട്ടുള്ള മനസ്സിന്റെ കൂടെ നമ്മളെ ജീവിതകാലം മുഴുവനും നമ്മൾ കഴിയേണ്ടി വരും. അപ്പൊ അതനുസരിച്ച് നമ്മൾ ജീവിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാൻ ശ്രമിക്കണം? നമ്മൾക്ക് കീഴടങ്ങുന്ന രീതിയിൽ നമ്മൾ മനസ്സിനെ നമ്മുടെ സുഹൃത്തായിട്ട് മാറ്റാനായിട്ട് ശ്രമിക്കണം. അതല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. ജിതാത്മന പ്രശാന്തസ്യ പരമാത്മാ സമാഹിതഃ ശീതോഷ്ണ സുഖ ദുഃഖേഷു തഥാ മാനാപമാനയോഃ. മനസ്സിനെ കീഴടക്കിയവൻ ശാന്തി നേടുകയാൽ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള ഒരാൾക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒന്നുപോലെ തന്നെയാണ്. അപ്പൊ മനസ്സിനെ കീഴടക്കി കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എന്ത് നേടാൻ സാധിക്കും? ശാന്തി നേടാനായിട്ട് സാധിക്കും. പരമാത്മാവിനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. എങ്ങനെയുള്ളവർക്ക്? മനസ്സിനെ കീഴടക്കി കഴിഞ്ഞാല്. അങ്ങനെയുള്ള ഒരാൾക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം എങ്ങനെയാണ്? ഒരേപോലെ തന്നെയായിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ മനസ്സിനെ കീഴടക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് പരമാത്മാവിനെ പ്രാപിക്കാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ആ വ്യക്തിയെ സംബന്ധിച്ച് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒരുപോലെ തന്നെയായിരിക്കും. നമ്മൾ ഇന്നലെ കണ്ടു അല്ലെ? നമ്മൾ പറഞ്ഞു എങ്ങനെയുള്ളതാണ്? പണ്ഡിതന്മാരെ കുറിച്ച് പറഞ്ഞു. കാരണം അവർക്ക് എല്ലാവരെയും ഒരുപോലെ കാണാൻ സാധിക്കും. കാരണം അവർക്കറിയാം എല്ലാവരിലും ഭഗവാന്റെ അംശം ഉണ്ടെന്നുള്ളത് അറിയാൻ സാധിക്കും. അതേപോലെ തന്നെ ഈ മനസ്സിനെ കീഴടക്കിയ വ്യക്തി, അതായത് നമ്മൾ പറഞ്ഞ യോഗികള്, അങ്ങനെയുള്ള വ്യക്തികൾക്ക് എന്താ ചെയ്യാൻ സാധിക്കും? എല്ലാവരെയും ഒരുപോലെ കാണാനായിട്ട് സാധിക്കും. എല്ലാറ്റിനെയും ഒരുപോലെ അവരെ സംബന്ധിച്ച് സുഖം വന്നാലും ദുഃഖം വന്നാലും മാനം വന്നാലും മറ്റുള്ളവര് അപമാനിച്ചാലും എല്ലാവരും എല്ലാതും ഒരുപോലെ തന്നെയാണ്. കാരണം ആ വ്യക്തി ഏത് ബോധത്തിലാണ്? ശാരീരിക ബോധത്തിലല്ല, കൃഷ്ണാവബോധത്തിലായിരിക്കും ആ വ്യക്തി. അതുകൊണ്ട് തന്നെ ഒന്നും ബാധിക്കില്ല. കാരണം എല്ലാതും ആർക്ക് സമർപ്പിച്ച വ്യക്തിയാണത്? ഭഗവാന് സമർപ്പിച്ച വ്യക്തിയാണ്. അതുകൊണ്ട് ആ വ്യക്തിയെ സംബന്ധിച്ച് ചൂടും തണുപ്പും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒന്നുപോലെ തന്നെയായിരിക്കും. ജ്ഞാന വിജ്ഞാന തൃപ്താത്മാ കുടസ്ഥോ വിജിതേന്ദ്രിയഃ യുക്ത ഇത്യുച്യതേ യോഗി സമലോഷ്ടാശ്മ കാഞ്ചനഃ. ജ്ഞാനം കൊണ്ടും ആത്മസാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരാളെ ആത്മസാക്ഷാത്കാരനിഷ്ഠനായ യോഗി എന്ന് പറയാം. ആത്മസംയമിയായ അയാൾ അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നു. അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും ഒന്നുപോലെ തന്നെയാണ്. അപ്പൊ ജ്ഞാനം കൊണ്ടും ആത്മസാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായിട്ടുള്ള ഒരാളെ നമുക്ക് എന്ത് പറയാം? ആത്മസാക്ഷാത്കാരനിഷ്ഠനായിട്ടുള്ള യോഗി എന്ന് പറയാനായിട്ട് സാധിക്കും. ആത്മസംയമിയായ അയാള് അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് അയാളുടെ ദൃഷ്ടിയില് കല്ലും മണ്ണും സ്വർണവും എല്ലാം എങ്ങനെയായിരിക്കും? ഒരുപോലെ തന്നെയായിരിക്കും. അപ്പൊ ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായിട്ടുള്ള ഒരു വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? ആത്മസാക്ഷാത്കാരനിഷ്ഠനായിട്ടുള്ള യോഗി എന്ന് പറയാനായിട്ട് സാധിക്കും. ആ വ്യക്തി എങ്ങനെയായിരിക്കും യോഗി എന്ന് പറയുന്നത്? അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്ന വ്യക്തിയായിരിക്കും. ഭൗതികമായിട്ട് യാതൊരു ബന്ധവും ആ വ്യക്തിക്ക് ഉണ്ടാവില്ല. അഭൗതികതയിലായിരിക്കും ആ വ്യക്തി സ്ഥിതി ചെയ്യുന്നത്. അയാളുടെ ദൃഷ്ടിയില് കല്ലും മണ്ണും സ്വർണവും എല്ലാം എങ്ങനെയാണ്? ഒരേപോലെയായിരിക്കും. എല്ലാത്തിനും ഒരേ മൂല്യമായിരിക്കും ആര് കാണുന്നത്? ആ യോഗിയായിട്ടുള്ള വ്യക്തി, ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിക്ക് കാണാൻ സാധിക്കുന്നത്. കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രമാണ് ഭഗവത്ഗീത. ലൗകിക പാണ്ഡിത്യം കൊണ്ട് ആർക്കും കൃഷ്ണാവബോധം ഉദിക്കില്ല. അത് വിശുദ്ധ പ്രജ്ഞനായ ഒരാളുമായി സഹവസിക്കാനുള്ള ഭാഗ്യമുണ്ടാകണം.
കൃഷ്ണന്റെ കരുണ മൂലം ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച ആളാണ് കൃഷ്ണാവബോധമാർന്ന ഭക്തൻ. ശുദ്ധ ഭക്തിപൂർവമായ സേവനത്താൽ സംതൃപ്തനാണ് അയാൾ. ജ്ഞാന സാക്ഷാത്കാരം ഒരാളെ പൂർണ്ണതയിൽ എത്തിക്കുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രമാണ് എന്ത്? ഭഗവത്ഗീത എന്ന് പറയുന്നത് കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രമാണ്. നമുക്കറിയാം ഭഗവത്ഗീതയിലെ ഓരോ താളിലും ആരെ കുറിച്ചാ പറയുന്നത്? ഭഗവാനെ കുറിച്ച്, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനെ കുറിച്ചാണ് ഓരോ താളിലും പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം കൃഷ്ണാവബോധം ഇല്ലാതെ നമുക്ക് ആർക്കും എന്ത് ഉണ്ടാവില്ല? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല അല്ലെ? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ പറഞ്ഞു നമ്മുടെ ഈ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് സാധിക്കില്ല. അതിന് നമ്മൾ എന്ത് വേണം? നമ്മൾ ഭൗതികമായിട്ടുള്ള നമ്മളെ ഇന്ദ്രിയങ്ങളുടെ മാലിന്യം മാറ്റണം. അതിന് നമ്മൾ പരിശുദ്ധരാകണം നമ്മൾ പറഞ്ഞു. ഈ ലൗകിക പാണ്ഡിത്യം കൊണ്ട് ആർക്കും കൃഷ്ണാവബോധം ഉദിക്കില്ല. അതിന് വിശുദ്ധ പ്രജ്ഞനായിട്ടുള്ള ഒരാളുമായിട്ടുള്ള സഹവാസം നമുക്ക് ആവശ്യമാണ്. അതായത് ശുദ്ധ ഭക്തന്മാരുമായിട്ട് സഹവസിക്കുന്നതിലൂടെ നമുക്ക് എന്ത് കിട്ടും? കൃഷ്ണാവബോധം നമുക്ക് കിട്ടും. അങ്ങനെ ആ ഭക്തന്റെ കാരുണ്യം മൂലം അല്ലെങ്കിൽ ഭഗവാന്റെ കാരുണ്യം മൂലം നമുക്ക് ആ ജ്ഞാനം നേടാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറയാം? നമ്മള് കൃഷ്ണാവബോധത്തിലുള്ള ഒരു ഭക്തനാണെന്ന് പറയാനായിട്ട് സാധിക്കും. ശുദ്ധ ഭക്തിപൂർവമായ സേവനത്താൽ സംതൃപ്തനാണ് അയാൾ. ജ്ഞാന സാക്ഷാത്കാരം ഒരാളെ പൂർണ്ണതയിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ ഭഗവാന്റെ സേവനത്തിലൂടെ, ശുദ്ധ ഭക്തിപൂർവമായിട്ടുള്ള സേവനത്തിലൂടെ ആ വ്യക്തി എപ്പോഴും സംതൃപ്തനായിരിക്കും. അങ്ങനെ ഒരാളെ പൂർണ്ണതയിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പൊ ഭക്തിരസാമൃത സിന്ധുവിൽ പറയുന്നുണ്ട്, നമ്മളിപ്പോ ഈ പറഞ്ഞ കാര്യം തന്നെ. അഥ ശ്രീകൃഷ്ണ നാമാതി ന ഭാവേത് ഗ്രാഹ്യം ഇന്ദ്രിയൈഹി സേവോന്മുഖേഹി ജിഹ്വാദോ സ്വയമേവാസ്ഫുരത്യതഃ. എന്താ പറഞ്ഞേ? അഥ ശ്രീകൃഷ്ണ നാമാതി ന ഭാവേത് ഗ്രാഹ്യം ഇന്ദ്രിയൈഹി സേവോന്മുഖേഹി ജിഹ്വാദോ സ്വയമേവാസ്ഫുരത്യതഃ. ഭൗതിക മാലിന്യം പൂണ്ട ഇന്ദ്രിയങ്ങളാൽ കൃഷ്ണന്റെ നാമം, രൂപം, ഗുണം, ലീല എന്നിവകളുടെ സ്വഭാവം ആർക്കും ഗ്രഹിക്കാനാവില്ല. ഭഗവത് സേവനം കൊണ്ട് പരിപൂരിതനാകുമ്പോൾ മാത്രമേ ഒരാൾക്ക് കൃഷ്ണന്റെ അതീന്ദ്രിയ ലീലകളെയും നാമം, രൂപം, ഗുണം ഇത്യാദികളെയും അറിയാനായിട്ട് കഴിയുകയുള്ളൂ. ഭക്തിരസാമൃത സിന്ധുവിൽ പറയാണ്, ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ ഇത്രയും ദിവസം നമ്മൾ പറയുണ്ടായിരുന്നു അല്ലെ, നമ്മുടെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാണ്? ഭൗതിക മാലിന്യം നിറഞ്ഞതാണ്. അതുകൊണ്ട് ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീല ഇതിന്റെ ഒന്നും നമുക്ക് സ്വഭാവം നമുക്ക് ഗ്രഹിക്കാനായിട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് കഴിയില്ല. അതിന് നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ട്, ഭഗവത് സേവനം ചെയ്തുകൊണ്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നമ്മൾ പരിശുദ്ധരാക്കിയാൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകൾ ഇതിനെ കുറിച്ച് അറിയാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ എന്നുള്ളത് ഭക്തിരസാമൃത സിന്ധുവില് പറയുന്നതാണ്. നാത്യശ്നതസ്തു യോഗോസ്തി ന ചൈകാന്ത മനശ്നതഃ ന ചാതി സ്വപ്നശീലസ്യ ജാഗ്രതോ നൈവ ചാർജുന. ഇനി എന്താ പറയണത്? ഇത്രയും നേരം നമ്മളോട് എന്താ പറഞ്ഞത്? മനസ്സിനെ നിയന്ത്രിക്കണതിനെ കുറിച്ചാ ഭഗവാൻ പറഞ്ഞു തന്നത് അല്ലെ. മനസ്സിനെ നിയന്ത്രിക്കണം. മനസ്സിനെ നിയന്ത്രിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാം? നമ്മള് സാക്ഷാത്കാരത്തിന് ശ്രമിക്കുക. നമുക്ക് എന്നാലേ നമുക്ക് പരിപൂർണതയിൽ എത്താൻ സാധിക്കുള്ളൂ എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞത്. അതിനാണ് യോഗ പദ്ധതികളെ കുറിച്ചൊക്കെ പറഞ്ഞു തന്നത്. ഇനി ഭഗവാൻ പറയാണ്, മനസ്സിനെ മാത്രം നിയന്ത്രിച്ചാ പോരാ, എന്തും വേണ്ടി വേണം പറഞ്ഞു. അർജുന, വളരെ കുറച്ച് ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാവാൻ കഴിയില്ല. ഇനി ഭഗവാൻ പറയാണ്, കുറെ ഭക്ഷിക്കുന്നവർക്കും കുറച്ച് ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും എന്താകാൻ സാധിക്കില്ല? യോഗിയാവാൻ സാധിക്കില്ല എന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ വളരെ കുറച്ച് ഭക്ഷിക്കുക, കുറെ ഭക്ഷിക്കുക, ഉറക്കമില്ലാതിരിക്കുക, കുറെ ഉറങ്ങുക, അങ്ങനെയുള്ളവർക്ക് അപ്പൊ മനസ്സിനെ മാത്രം നിയന്ത്രിച്ചാൽ മാത്രം പോരാ, നമ്മൾ എന്തുകൂടി വേണം? ഭക്ഷണവും നിയന്ത്രിക്കണം, ഉറക്കവും നിയന്ത്രിക്കണം. എങ്കിൽ മാത്രമേ ഒരു വ്യക്തിക്ക് യോഗിയാകാൻ കഴിയുള്ളൂ എന്നുള്ളത് ഭഗവാൻ ഇവിടെ പറയാണ്. പിന്നെ യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്ത സ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി എന്നിവയിൽ നിയന്ത്രണം പാലിക്കുന്നവന് യോഗ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളും അകറ്റാൻ കഴിയും. ഇനി എന്താ പറയണത്? ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി ഈ 4 കാര്യങ്ങളും പാലിക്കുന്നവനും കൂടിയിട്ട് അങ്ങനെയുള്ളവർക്ക് യോഗ പരിശീലനം കൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കും? എല്ലാ ദുഃഖങ്ങളും അകറ്റാനായിട്ട് സാധിക്കും എന്ന് കൂടി പറയാണ്. പിന്നെ യോമാം പശ്യതി സർവത്ര സർവം ചാമയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സചാമേന പ്രണശ്യതി. എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും എല്ലാം എന്നിൽ അടങ്ങുന്നതായും കാണുന്നവന് ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല, എനിക്ക് അവന് നഷ്ടപ്പെടുകയില്ല. ഇനി അത് മാത്രല്ല, എല്ലാവടവും ഞാനുണ്ട്, എല്ലാറ്റിലും ഞാനുണ്ടെന്ന് മനസ്സിലാക്കുന്നവന് ഒരിക്കലും ഞാൻ നഷ്ടപ്പെടുന്നില്ല. നമ്മള്
പറഞ്ഞില്ല, എല്ലാവരുടെയും അധിപനാണ് ഭഗവാൻ, ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞിരിക്കുന്നതാണ് ഭഗവാൻ എന്ന് പറഞ്ഞു. അങ്ങനെ ഭഗവാനെ അങ്ങനെ മനസ്സിലാക്കുന്നവർക്ക് എല്ലാവരുടെയും എല്ലാറ്റിലും ഭഗവാൻ അടങ്ങിയിരിക്കുന്നുണ്ട്, എവിടെയും ഭഗവാൻ ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നവർക്ക് ഒരിക്കലും ഭഗവാൻ നഷ്ടപ്പെടുന്നില്ല. മാത്രമല്ല ഭഗവാന് അവനും നഷ്ടപ്പെട്ടു പോകുന്നില്ല. നമ്മളിവിടെ പ്രഹ്ലാദകുമാരനെ നമുക്കറിയാം. പ്രഹ്ലാദകുമാരൻ എന്താണ് അച്ഛന്റെ അടുത്ത് പറഞ്ഞത്? ഹിരണ്യകശിപുവിനോട് പറയണത് ഭഗവാൻ എല്ലാവിടും ഉണ്ട്, ഈ പ്രപഞ്ചം മുഴുവൻ ഭഗവാൻ നിറഞ്ഞു നിൽക്കാണെന്ന് പറഞ്ഞു. അച്ഛൻ ചോദിച്ചു ഈ തൂണിലുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു ഉണ്ടെന്ന്. അപ്പൊ ഭഗവാൻ എവിടെന്നാ വന്നത്? തൂണിൽ നിന്നാണ് ഭഗവാൻ പ്രത്യക്ഷനാകുന്നത്. കാരണം ഭഗവാൻ എല്ലാവിടെ ഉണ്ട്, എല്ലാറ്റിലും ഭഗവാൻ ഉണ്ടെന്ന് ഭഗവാൻ അവിടെ ആ ഭക്തൻ പറഞ്ഞ കാര്യം തെളിയിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ഒരു ഭക്തനെ ഭഗവാൻ ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല, ഭക്തന് ഭഗവാനും ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല. കാരണം എല്ലാറ്റിലും ആരെ കാണാൻ ആ ഭക്തന് സാധിക്കും? ഭഗവാനെ കാണാനായിട്ട് ആ ഭക്തന് സാധിക്കും. കൃഷ്ണാവബോധം ഉദിച്ചൊരു വ്യക്തി ഭഗവാനെ എല്ലാവിടെയും ദർശിക്കുന്നു. അപ്പൊ ഭഗവാനെ എല്ലാവിടെയും ദർശിക്കാനായിട്ട് കൃഷ്ണാവബോധം ഉദിച്ച ആ വ്യക്തിക്ക് സാധിക്കും. എല്ലാതും കൃഷ്ണനിൽ അധിവസിക്കുന്നതായിട്ടും ആ ഭക്തന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള ഒരു വ്യക്തി ഭൗതിക പ്രകൃതിയുടെ ആവിഷ്കാരങ്ങളെയെല്ലാം കൃഷ്ണശക്തിയുടേതാണെന്ന് മനസ്സിലാക്കുന്നു. അതിനാൽ അവ ഓരോന്നും കാണുമ്പോഴും അയാൾ കൃഷ്ണനെ കുറിച്ച് ബോധവാനാണ്. അപ്പോ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിക്ക് എല്ലാവിടെയും ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കും, എല്ലാറ്റിലും ഭഗവാൻ ഉണ്ടെന്നുള്ളത് അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള ഒരു വ്യക്തി ഭൗതിക പ്രകൃതിയുടെ ആവിഷ്കാരങ്ങളെയെല്ലാം ഭഗവാന്റെ ശക്തിയാണെന്ന് മനസ്സിലാക്കും. അതിനാൽ അവ ഓരോന്നും കാണുമ്പോഴും അയാൾക്ക് ആരെ കുറിച്ച് ബോധം ഉണ്ടാകും? ഭഗവാനെ കുറിച്ച് അയാള് ബോധവാനായിരിക്കും. അങ്ങനെ കൃഷ്ണനെ കൂടാതെ ഒന്നിനും നിലനിൽക്കാനാകില്ല, എല്ലാറ്റിന്റെയും നാഥൻ ഭഗവാനാണെന്ന് മനസ്സിലാക്കുക. അതാണ് നമ്മൾ എന്ത് പറയുന്നത്? കൃഷ്ണാവബോധത്തിന്റെ മൗലിക സിദ്ധാന്തം. കൃഷ്ണാവബോധത്തിൽ അപ്പൊ എന്താ പറഞ്ഞു തരുന്നത്? നമുക്ക് മനസ്സിലാക്കുന്നത് ഭഗവാനാണ് എല്ലാറ്റിന്റെയും ഉറവിടം, ഭഗവാനാണ് എല്ലാറ്റിന്റെയും നാഥൻ, ഭഗവാൻ ഇല്ലാതെ ഒന്നിനും നിലനിൽക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കുന്നതാണ് എന്ത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് എല്ലാവരും ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കും. പ്രേമാഞ്ജനചുരിത ഭക്തി വിലോചനേന സന്താ സദൈവ ഹൃദയേഷു വിലോകയന്തി യം ശ്യാമസുന്ദരമചിന്യ ഗുണസ്വരൂപം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. എന്താ പറഞ്ഞ? ഭക്തന്റെ പ്രേമാഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. എന്താ പറഞ്ഞ? ഭക്തന്മാരുടെ ആ പ്രേമാഞ്ജനം കൊണ്ട്, പ്രേമം കൊണ്ട് അഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ആദിപുരുഷനായിട്ടുള്ള ഭഗവാനെ, ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. എവിടെയാണ് ഭഗവാൻ ഉള്ളത്? ഭക്തഹൃദയത്തിലാണ് ഭഗവാൻ ഉള്ളത്. എങ്ങനെ? തന്റെ ശാശ്വതമായ ശ്യാമസുന്ദര രൂപത്തിൽ. ഭഗവാന്റെ ശാശ്വതമായിട്ടുള്ള ശ്യാമസുന്ദര രൂപം എന്ന് പറഞ്ഞത് ഏത് രൂപമാണ്? ഹരേ കൃഷ്ണ. കണ്ണിന്റെ കളറ്, കറുത്ത കളറ്. ഭഗവാന്റെ ശ്യാമസുന്ദര രൂപം എന്ന് പറഞ്ഞാല് ഭഗവാന്റെ ശ്രീകൃഷ്ണ രൂപം, ശ്രീകൃഷ്ണനായിട്ടുള്ള ഓടക്കുഴൽ വായിച്ചു നിൽക്കുന്ന ഭഗവാന്റെ രൂപം ഉണ്ടല്ലോ, അതാണ് ശ്യാമസുന്ദര രൂപം എന്ന് പറയുന്നത് കേട്ടോ. ശ്യാമസുന്ദര രൂപം എന്ന് പറഞ്ഞാല് കൃഷ്ണന്റെ രൂപം, അതായത് ഓടക്കുഴൽ വായിച്ചു നിൽക്കുന്ന ഭഗവാന്റെ ആ രൂപം ഉണ്ടല്ലോ കൃഷ്ണന്റെ, അതിനെ ഓടക്കുഴൽ പിടിച്ചു നിൽക്കുന്ന ഭഗവാന്റെ ആ രൂപത്തിനെയാണ് ശ്യാമസുന്ദര രൂപം എന്ന് പറയുന്നത്. അതാണ് ഭഗവാന്റെ ശാശ്വതമായിട്ടുള്ള രൂപം എന്ന് പറയുക. അപ്പൊ ഭഗവാന്റെ ശാശ്വതമായിട്ടുള്ള രൂപം ഏതാണ്? കൃഷ്ണനായിട്ടുള്ള ഭഗവാന്റെ രൂപമാണ്. അപ്പൊ ബാക്കിയൊക്കെ ഭഗവാന്റെ അവതാരങ്ങളാണ്, ഭഗവാനിൽ നിന്ന് അവതരിച്ചതാണ് ബാക്കി എല്ലാ രൂപങ്ങളും. ഭഗവാന്റെ ശാശ്വതമായിട്ടുള്ള രൂപം ഏതാണ്? ശ്യാമസുന്ദര രൂപമാണെന്നാണ് ഇപ്പൊ നമുക്ക് ഈ ഭഗവത്ഗീതയിൽ ഭഗവത്ഗീതയിലല്ല, ഇത് ഏതിലാ പറയുന്നത്? ഏതിലാണ് പറഞ്ഞിരിക്കുന്നത് അറിയാവോ? ഈ പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചന, അത് കേട്ടിട്ടുണ്ടോ? അത് ഏതിലത്തെ ശ്ലോകാണ് അറിയാവോ? ബ്രഹ്മസംഹിത കേട്ടിട്ടുണ്ടോ? ബ്രഹ്മസംഹിതയിൽ പറഞ്ഞിരിക്കുന്നതാണ് അത് അല്ലെ. പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനേന സന്താ സദൈവ ഹൃദയേഷു വിലോകയന്തി യം ശ്യാമസുന്ദരമചിന്ത ഗുണസ്വരൂപം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. ബ്രഹ്മസംഹിതയിൽ പറഞ്ഞിരിക്കുന്നതാണിത്. ഇതാണ് ഭക്തന്റെ പ്രേമാഞ്ജനം കൊണ്ട് കണ്ണുകൾ എഴുതിയ ഭക്തന്മാർക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ആ ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. ഭക്തരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ വസിക്കുന്നത്. എങ്ങനെ? ശ്യാമസുന്ദര രൂപത്തില്. എങ്ങനത്തെയുള്ള രൂപത്തില്? ശാശ്വതമായിട്ടുള്ള ഭഗവാന്റെ ശ്യാമസുന്ദര രൂപത്തിൽ ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ എപ്പോഴും വാഴുന്നത്. അപ്പൊ ഇത് കേട്ടപ്പോ അർജുനൻ എന്താ പറഞ്ഞപ്പോ മനസ്സിനെ നിയന്ത്രിക്കണം എന്നാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത് അല്ലെ. അപ്പൊ അർജുനൻ എന്താ പറയുന്നത്? ചഞ്ചലം ഹി മന കൃഷ്ണ
പ്രമാധി ബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവാസു ദുഷ്കരം. അർജുനൻ പറയാണ്, ചഞ്ചലം ഹീമന കൃഷ്ണ പ്രമാധി ബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവാസു ദുഷ്കരം. അതായത് മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, അത് വഴങ്ങാത്തതാണ്, ബലമേറിയതാണ്. കൃഷ്ണ, അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ അർജുനൻ പറയാണ് ഭഗവാന്റെ അടുത്ത്, ഭഗവാനോട് പറയണ, കൃഷ്ണ, മനസ്സെന്ന് പറയുന്നത് ചഞ്ചലമായിട്ടുള്ളതാണ്, അത് പ്രക്ഷുബ്ധമായിട്ടുള്ളതാണ്, അത് വഴങ്ങാത്തതാണ്, ബലമേറിയതാണ്. അതിനെ നിയന്ത്രിക്കാനായിട്ട് കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാളും പ്രയാസമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ മനസ്സെന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല കൃഷ്ണ, അത് വഴങ്ങാത്തതും ബലമേറിയതും ചഞ്ചലമായിട്ടുള്ളതും പ്രക്ഷുബ്ധമായിട്ടുള്ളതുമാണ്. അതിനേക്കാൾ എളുപ്പമാണ് കാറ്റിനെ പിടിച്ചു നിർത്താൻ, പക്ഷെ മനസ്സിനെ പിടിച്ചു നിർത്താൻ പ്രയാസമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് ഭഗവാനോട് അർജുനൻ പറയാണിരുന്നിട്ട്. ആരാണ് പറയണത്? അർജുനൻ ആരാണ്? ഇത്രയും ദൃഢനിശ്ചയ ദൃഢവിശ്വാസമുള്ള ഒരു വ്യക്തിയാണ് അല്ലെ. നമുക്കറിയാം, ഗുരു പല പരീക്ഷണങ്ങൾ നടത്തിയപ്പോഴും ആ പരീക്ഷണങ്ങളിലൊക്കെ എളുപ്പത്തിൽ വിജയിച്ചതാരാണ്? അർജുനനാണ്. അത്രയും ആ ഫോക്കസ് ചെയ്യുന്ന ദൃഢനിശ്ചയമുള്ള ഒരു വ്യക്തിയാണ് അർജുനൻ. ആ അർജുനനാണ് എന്ത് പറയുന്നത്? മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് ഇത്രയും ബുദ്ധിമുട്ടാണെന്ന്. അപ്പൊ അത് കേട്ടപ്പോ ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? ശ്രീ ഭഗവാനുവാച അസംശയം മഹാബാഹോ മനോ നിർദിഗ്രഹം ചലം അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേണ ച ഗൃഹ്യത്തെ. ശ്രീ ഭഗവാൻ പറഞ്ഞു, മഹാബാഹുവായ കുന്തിപുത്ര, അസ്ഥിരമായ മനസ്സിനെ അടക്കുക എന്നത് തീർച്ചയായും ദുഷ്കരമാണ്. എന്നാൽ യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് സാധിക്കാവുന്നതാണ്. ഇവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്, അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്, അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേണ ച ഗൃഹ്യത്തെ എന്നാ പറഞ്ഞു കൊടുക്കണം. എന്താ പറയണത്? ശരിയാണ്, നീ പറഞ്ഞത് ശരിയാണ്. മനസ്സിനെ കീഴടക്കുക, മനസ്സിനെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ എന്ത് ചെയ്യാം? നിരന്തരമായ പരിശീലനത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കും, മനസ്സിനെ അടക്കാനായിട്ട് സാധിക്കുമെന്ന് പറയാണ്. അപ്പൊ യുക്തമായ പരിശീലനം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. പക്ഷെ അല്ലെങ്കിൽ നീ പറഞ്ഞത് ശരിയാണ്, ബുദ്ധിമുട്ടാണ്. പക്ഷെ ഡെയിലി പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കുമെന്ന് അർജുനനോട് ഇവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. പ്രാപ്യ പുണ്യ. അപ്പോ അർജുനൻ അടുത്ത സംശയം വരാണ്. അപ്പൊ ശരി, മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് ചോദിച്ചപ്പോ അങ്ങനെ പറഞ്ഞു കൊടുത്തു അല്ലെ. അപ്പൊ ഇനി അടുത്തത് അർജുനന്റെ സംശയം എന്താണ്? ഇപ്പൊ നമ്മൾ മനസ്സിനൊക്കെ നിയന്ത്രിച്ച് ഞാനിപ്പോ എന്ത് ചെയ്യാൻ തുടങ്ങാണ്? കൃഷ്ണാവബോധത്തോടെ ഭഗവാന് വേണ്ടിയിട്ട് എല്ലാ സേവകളൊക്കെ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ നാമം ജപിക്കാനും ഭഗവത് കാര്യങ്ങളൊക്കെ, ഭഗവത് ഭക്തിയുടെ സേവനങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. കുറെ നാള് കഴിഞ്ഞപ്പോ എന്തെങ്കിലും കാരണം കൊണ്ട്, അതല്ലെങ്കിൽ സാഹചര്യം കൊണ്ട് എനിക്കിതൊന്നും പൂർത്തീകരിക്കാനായിട്ട്, എനിക്ക് ചെയ്യാൻ സാധിക്കാതെ വന്നാൽ എനിക്ക് എന്തെങ്കിലും ദോഷം ഉണ്ടാകും എന്നുള്ളതാണ് പിന്നെ അടുത്ത ആരുടെ സംശയം? അർജുനന്റെ സംശയം അല്ലെ. അങ്ങനെ ചെയ്തിട്ട് അത് മുഴുവനാക്കാൻ സാധിച്ചില്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവോ എന്നുള്ളതാണ്. നമ്മളെ പോലെ തന്നെ നമ്മൾ ചിന്തിക്കുന്നില്ലേ, 2 ദിവസം നാമം ജപിച്ച് 3-ാമത്തെ ദിവസം ജപിക്കാൻ പറ്റില്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന്. അപ്പൊ അതേപോലെ തന്നെ അർജുനനും ചോദിക്കാണ്, ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് പിന്നെ ഞാൻ അത് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകും എന്നുള്ളതാണ് ആരുടെ സംശയം? അർജുനന്റെ സംശയം. അപ്പൊ ഭഗവാൻ അതിനെന്താ പറഞ്ഞു കൊടുക്കുന്നത്? പ്രാപ്യ പുണ്യകൃതാം ലോക നുഷിത ശാശ്വതി സമഹ ശുചീനാം ശ്രീമതാം ഗേഹേ യോഗ ഭ്രഷ്ടോഭിജായതേ. അങ്ങനെ യോഗത്തിൽ പരാജിതനാകുന്നയാൾ പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ച് അസംഖ്യം സംവത്സരങ്ങൾ വാണതിനു ശേഷം നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബത്തിൽ വീണ്ടും പിറക്കുന്നു. അപ്പൊ അങ്ങനെ ഈ കർമ്മയോഗത്തിൽ നമ്മൾ ഇങ്ങനെയുള്ള യോഗ ചെയ്തിട്ട് അതിൽ നമ്മൾ പരാജയപ്പെട്ട് കഴിഞ്ഞു, നമ്മൾ കുറെ നാൾ ചെയ്തു, ഭക്തിയുടെ സേവനമൊക്കെ ചെയ്തു, പിന്നെ നമുക്കത് ചെയ്യാൻ സാധിച്ചില്ല. അപ്പൊ നമ്മൾ അതിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? നമ്മൾ ചെയ്തതിന്റെ പുണ്യം നമ്മൾ അനുഭവിക്കണം അല്ലെ. ആ ചെയ്തതിന്റെ പുണ്യം അനുഭവിക്കാൻ വേണ്ടിയിട്ട് ഉപരിലോകങ്ങളിൽ പോയിട്ട് നമ്മൾ ആനന്ദം അനുഭവിച്ച് അവിടെ നമ്മൾ എന്ത് ചെയ്യും? ആ പുണ്യങ്ങൾ മുഴുവൻ നമ്മൾ അവിടെ അനുഭവിക്കും. ആ പുണ്യങ്ങൾ മുഴുവൻ തീരുമ്പോ നമ്മൾ എന്ത് വേണ്ടി വരും? വീണ്ടും നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വന്ന് ജന്മമെടുക്കും. അങ്ങനെ ജന്മമെടുക്കുമ്പോൾ നമ്മൾ എവിടെയാണ് ജന്മമെടുക്കുന്നത്? പുണ്യാത്മാക്കളുടെ കുടുംബങ്ങളില്, പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബത്തിൽ വന്നിട്ട് ജന്മമെടുക്കാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾക്ക് എന്ത് സംഭവിക്കുന്ന പറഞ്ഞത്? നമ്മള് ഈ യോഗത്തിൽ പരാജയപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മള് ആ ചെയ്ത കർമ്മത്തിന്റെ പുണ്യഫലങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എവിടെ
പോകും. നമ്മൾ ഉപരിലോകങ്ങളിൽ പോയിട്ട് ആ പുണ്യഫലങ്ങൾ മുഴുവൻ അനുഭവിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ എവിടേക്ക് വന്ന് ജന്മം എടുക്കേണ്ടതായിട്ട് വരും? ഈ ഭൗതിക ലോകത്തിൽ വന്ന് ജന്മം എടുക്കേണ്ടതായിട്ട് വരും. അങ്ങനെ നമ്മൾ ജന്മം എടുക്കുമ്പോൾ എങ്ങനെയുള്ള സ്ഥലത്താണ് ജന്മം എടുക്കേണ്ടി വരുന്നത്? നമ്മൾ ഈ ഭൂമിയിൽ വരുമ്പോ നമ്മൾ ചിലപ്പോ പുണ്യാത്മാക്കളുടെ എന്താ പറയേണ്ടത്, ധർമ്മബോധമുള്ള വൈഷ്ണവ കുടുംബത്തിലോ ബ്രാഹ്മണന്റെ കുടുംബത്തിലെ കുലശ്രേഷ്ഠതയുള്ള ധനാഢ്യന്മാരുടെ കുടുംബത്തിലായിരിക്കും നമ്മൾ വന്ന് ജന്മം എടുക്കുന്നത്. അതായത് നമുക്ക് ഈ ഭക്തി വീണ്ടും പ്രാക്ടീസ് ചെയ്യാനുള്ള അവസരങ്ങൾ നമുക്ക് ഉണ്ടാകും. എന്നിട്ടും നമ്മൾ ചെയ്യണില്ലെങ്കിലോ വീണ്ടും നമുക്ക് പണ്ടത്തെ പോലെ തന്നെ സംഭവിക്കും. അപ്പൊ നമ്മള് കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് ഈ ജന്മം നല്ല കുടുംബത്തിൽ നമുക്ക് ജന്മം എടുക്കാൻ സാധിക്കും. നമ്മളെ പുണ്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ വന്നിട്ട് ധനാഢ്യരുടെ കുടുംബങ്ങളില്, പിന്നെന്താണ് നീതിനിഷ്ഠയുള്ള കുടുംബങ്ങളില്, വൈഷ്ണവരുടെ കുടുംബങ്ങളില്, ബ്രാഹ്മണന്റെ കുടുംബങ്ങളില്, കുലശ്രേഷ്ഠതയുള്ളവരുടെ ഒക്കെ കുടുംബങ്ങളിലായിരിക്കും നമ്മൾ ജന്മം എടുക്കുക. എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് വീണ്ടും ഭക്തി പ്രാക്ടീസ് ചെയ്യാനായിട്ട്. എന്നിട്ടും നമ്മൾ അത് ചെയ്തില്ലെങ്കിൽ പിന്നെ നമ്മൾ വീണ്ടും താഴ്ത്തിക്ക് തന്നെ പോകും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ചെയ്തതിന് ഒരിക്കലും എന്തുണ്ടാവുന്നില്ല, നഷ്ടം ഉണ്ടാവില്ല. നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ 10 ചെയ്താൽ ഇവിടെ 11 തൊട്ട് ചെയ്തു തുടങ്ങിയാൽ മതി നമുക്ക്. അതുകൊണ്ടാണ് നമുക്ക് അതിനൊരിക്കലും എന്ത് സംഭവിക്കുന്നില്ല, നഷ്ടം സംഭവിക്കുന്നില്ല. അത് നമ്മൾ പറയുന്നുണ്ട് അല്ലെ, സ്വല്പമപ്യസ്യ ധർമ്മസ്യ ത്രായത്തെ മഹതോ ഭയാത്മ പറഞ്ഞത്. അതായത് 2ാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിച്ചിരുന്നു, നമ്മൾ ചെറിയൊരു കാര്യം ചെയ്താൽ പോലും, ഭഗവാന് വേണ്ടിയിട്ട് ചെറിയൊരു കാര്യം ചെയ്താലും മഹാഭയങ്ങളിൽ നിന്ന് ഭഗവാൻ നമ്മളെ മോചിതനാക്കും നമ്മൾ കണ്ടു. അപ്പൊ അതാണ് പറയുന്നത്, നമ്മൾ എത്ര ചെയ്താലും അതിന്റെ ഫലം നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. ഇനി യോഗികളെ കുറിച്ച് ഭഗവാൻ പറയാണ്, യോഗികളെ ഏറ്റവും ഉത്തമനായിട്ടുള്ള യോഗി ആരാണെന്ന് പറയാണ്. യോഗി നാമപി സർവേഷ മദ്ഗതേനാന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേ യോ മാം സമേ യുക്തതമോ മതഃ. യോഗികളിൽ വെച്ച് ഏറ്റവും ഉത്തമനായിട്ടുള്ള യോഗി എങ്ങനെയാണ്? പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിൽ വെച്ച് ഉത്തമനായിട്ടുള്ള യോഗി. എന്നോട് ദൃഢതമമായ യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിലും വെച്ച് അത്യുത്തമനായിട്ടുള്ള യോഗി. എന്നോട് ദൃഢതമമായ യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ ഭഗവാൻ എന്താ പറയണത്? യോഗി എന്ന് പറയുന്നത് പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും ഭഗവാനിൽ തന്നെ നിലകൊള്ളുക, പിന്നെ ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് യോഗികളിൽ വെച്ച് ഏറ്റവും ഉത്തമനായിട്ടുള്ള യോഗി. ആ വ്യക്തി തന്നെയാണ് ദൃഢതമമായിട്ട് ഭഗവാനുമായിട്ട് യോഗത്തില് ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് ഭഗവാന്റെ അഭിപ്രായം എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ നിർത്തണം. അപ്പൊ ഏറ്റവും ഉത്തമനായിട്ടുള്ള യോഗി ആരാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം അവസാനിക്കുന്നത്. ഇനി ഭക്തി യോഗയെ കുറിച്ച് പറയാണ്. നമ്മൾ പറഞ്ഞു സത്യയുഗത്തിൽ നമ്മൾ എന്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്? എന്താണ് വേദത്തിൽ പറഞ്ഞിരിക്കുന്നത്? ധ്യാനം ചെയ്യണം എന്നാണ് പറഞ്ഞത്. ത്രേതായുഗത്തില് യജ്ഞങ്ങൾ അനുഷ്ഠിക്കണം എന്ന് പറഞ്ഞു. ദ്വാപര യുഗത്തില് വിഗ്രഹാരാധനയാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. കലിയുഗത്തിൽ വന്നപ്പോ നമ്മളോട് എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു? ഹരിനാമ സങ്കീർത്തനം ചെയ്യണം എന്ന് പറഞ്ഞു. ഹരിയുടെ നാമം ജപിക്കണം എന്നാണ് കലിയുഗത്തില് നമുക്ക് ചെയ്യണം എന്ന് പറഞ്ഞിരിക്കുന്നത് അല്ലെ. എന്തുകൊണ്ടാണ് പറഞ്ഞത്? ഹരേർ നാമ ഹരേർ നാമ ഹരേർ നാമൈവ കേവലം കലോർ നാസ്തൈവ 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 ഗതിരന്നത്തെ. കലിയുഗത്തില് ഹരിയുടെ നാമം ജപിക്കാന്നല്ലാതെ വേറൊരു വഴിയില്ല എന്നാ പറയണത്. കലിയുഗത്തില് വേറൊരു വഴിയില്ല, വേറൊരു വഴിയില്ല, വേറൊരു വഴിയില്ല എന്ന് 3 പ്രാവശ്യം എടുത്ത് പറയണേ. കലോർ നാസ്തൈവ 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 ഗതിരന്യത്തെ. വേറൊരു മാർഗം ഇല്ല എന്നാ പറയണ. ഹരിയുടെ നാമം ജപിക്കാന്നല്ലാതെ വേറൊരു മാർഗം ഇല്ല എന്നാണ് പറയുന്നത് കലിയുഗത്തില്. അപ്പൊ അതിന് നമ്മൾ എന്താ പറയണത്? നമ്മൾ ഈ പറഞ്ഞ യോഗകളെ കുറിച്ച് പറയേണ്ടതില്ല. അപ്പൊ ഈ ഭക്തി യോഗമാണ് അല്ലെങ്കിൽ ഭക്തിയുടെ സേവനമാണ് ഏറ്റവും വിശേഷപ്പെട്ടെന്ന് പറയണം. അതിനൊരു ഇതാണ് പറയുന്നത്, കോണിപ്പടി സ്റ്റെപ്പ് കയറി ചെല്ലുന്നതും നമ്മള് എന്താണ് ലിഫ്റ്റ് ഉപയോഗിക്കുന്നതും തമ്മിലുള്ള താരതമ്യം ചെയ്യാണ്. സ്റ്റെപ്പ് കയറുമ്പോ എന്താണ്? സ്റ്റെപ്പ് കയറി പോകുമ്പോ നമുക്ക് കുറെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് സമയം എടുത്തിട്ടാണ് നമ്മൾ മുകളിലേക്ക് എത്തുന്നത്. ക്ഷീണിച്ചിട്ടുണ്ടാവും നമ്മൾ അവിടെ എത്തുമ്പോഴേക്കും. പക്ഷെ നമ്മള് ഇതില് പോകാണെങ്കിലോ, ലിഫ്റ്റിൽ പോകാണെങ്കിൽ 1 സെക്കൻഡ് കൊണ്ട് നമ്മൾ മുകളിലെത്തും. അങ്ങനെയാണ് അതാണ് നമ്മളെ ഭക്തിയുടെ സേവനം കൊണ്ട് ഗുണം. ഭക്തിയുടെ സേവനം കൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭക്തിയോഗം എന്ന് പറയുന്നത് അത്രയും വിശേഷപ്പെട്ടതാണ്. പെട്ടെന്ന് തന്നെ ഭഗവാനെ പ്രാപിക്കാനായിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ആണ് ഇത് ഭക്തിയോഗം നമ്മളെ പ്രാക്ടീസ് ചെയ്യാന്നുള്ളത്.
ഇനി എല്ലാ അടിസ്ഥാന ശാസ്ത്രീയ ഗ്രന്ഥങ്ങളിലും ഭഗവത് നാമജപത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. കലിയുഗത്തില് 500 വർഷങ്ങൾക്ക് മുമ്പ് ഹരിനാമ സങ്കീർത്തനം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആരവതരിച്ചത്? ചൈതന്യ മഹാപ്രഭു. അതായത് ഭഗവാൻ തന്നെ സ്വയം അവതരിക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഭക്തന്റെ രൂപത്തില് ചൈതന്യ മഹാപ്രഭു ആയിട്ട് ഭഗവാൻ അവതരിച്ചത് 500 വർഷങ്ങൾക്ക് മുമ്പ്. എന്തായിരുന്നു ഉദ്ദേശം? കലിയുഗത്തില് നാമസങ്കീർത്തനം, ഭക്തിയുടെ നാമം പ്രചരിപ്പിക്കുക, നാമജപം പ്രചരിപ്പിക്കുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ഉദ്ദേശം. നാരായണീയ സംഹിതയിൽ പറയുന്നുണ്ട്, കലിയുഗത്തില് കാലഘട്ടത്തിൽ ആളുകള് ദൈവത്തിന്റെ പരമോന്നത വ്യക്തിത്വത്തിന്റെ വിശുദ്ധ നാമങ്ങൾ ചൊല്ലണം. അപ്പൊ കലിയുഗത്തിൽ എല്ലാവരും എന്ത് ചെയ്യണം? ഭഗവാന്റെ നാമം ജപിക്കണമെന്ന് ഇതിൽ പറയുന്നുണ്ട്. നാരായണീയ സംഹിതയില് പറയുന്നുണ്ട്, കലിയുഗത്തിൽ എല്ലാവരും എന്ത് ചെയ്യണം? ഭഗവാന്റെ പരമോന്നത വ്യക്തിത്വമായിട്ടുള്ള ഭഗവാന്റെ നാമം ജപിക്കണമെന്ന് എല്ലാത്തിലും പറയുന്നുണ്ട്. പിന്നെ കലിസന്തോപനിഷത്തിൽ പറയുന്നുണ്ട്, എല്ലാ വേദസാഹിത്യങ്ങളുടെയും തിരഞ്ഞ ശേഷം ഹരേ കൃഷ്ണ മഹാമന്ത്രോച്ചാരണത്തെക്കാൾ ഈ കാലഘട്ടത്തില് ഗംഭീരമായിട്ടുള്ള ഒരു പദ്ധതി കണ്ടെത്താനില്ല. അപ്പൊ കലിസന്തോപനിഷത്തിൽ പറയുന്നത് എന്താണ്? എല്ലാ കാര്യങ്ങളും തെരഞ്ഞിട്ടും എല്ലാ വേദങ്ങളും ഉപനിഷത്തുകളും നോക്കുമ്പോഴും കലിയുഗത്തില് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിനേക്കാളും ഗംഭീരമായിട്ടുള്ള ഒരു കാര്യം ചെയ്യാനായിട്ടില്ല. എവിടെ? ഈ കലിയുഗത്തില്. കലിയുഗത്തിൽ ഏറ്റവും പ്രാധാന്യം കൊടുത്തിരിക്കുന്നത് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിനാണ്. പിന്നെ ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നുണ്ട്, 12-ാം സ്കന്ധം 3-ാം അധ്യായം 51-ാം ശ്ലോകത്തിൽ പറയുന്നു, എന്റെ പ്രിയ രാജാവേ, കലിയുഗത്തിലെ തെറ്റുകൾ നിറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ യുഗത്തിനെ കുറിച്ച് ഏറ്റവും നല്ലൊരു ഗുണം എന്താണുള്ളത്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നതിലൂടെ ഒരാൾക്ക് ഭൗതിക അടിമത്തത്തിൽ നിന്ന് മുക്തമാകാനും അതീന്ദ്രിയമായ ഭഗവത് ലോകത്തിലേക്ക് ഉയർത്തപ്പെടാനും സാധിക്കും. അപ്പൊ ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്ന എന്താണ്? കലിയുഗം എന്ന് പറഞ്ഞാല് തെറ്റുകൾ നിറഞ്ഞിട്ടുള്ളതാണ് കലിയുഗം. ആ കലിയുഗത്തിലുള്ള ഏറ്റവും നല്ലൊരു ഗുണം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുന്നതിലൂടെ ഭൗതികമായിട്ടുള്ള അടിമത്തത്തിൽ നിന്നും അതുപോലെ തന്നെ നമുക്ക് എവിടേക്ക് ഉയരാനും സാധിക്കും? മുക്തനായി അതീന്ദ്രിയമായിട്ടുള്ള ഭഗവാന്റെ ലോകത്തേക്ക് ഉയരാനായിട്ട് സാധിക്കുമെന്ന് ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. പിന്നെ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, യജ്ഞത്തില് ഭഗവാൻ ആരാണ്? ജപയജ്ഞമാണ്. യജ്ഞങ്ങളില് ഭഗവാൻ തിരുനാമ ജപമാണെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ഭഗവത്ഗീത 10-ാം അധ്യായം 25-ാമത്തെ ശ്ലോകത്തില് പറയുന്നുണ്ട്. ഇനി ശിഷ്ടാഷ്ടകത്തിൽ പറയുന്നുണ്ട്, എന്റെ ഭഗവാനെ, ദൈവത്തിന്റെ പരമോന്നത വ്യക്തിത്വമേ, അങ്ങയുടെ വിശുദ്ധ നാമത്തിൽ ജീവനുള്ള സത്തയ്ക്ക് എല്ലാ ഭാഗ്യവും ഉണ്ട്. അതിനാൽ അങ്ങയ്ക്ക് കൃഷ്ണ, ഗോവിന്ദ എന്നിങ്ങനെ നിരവധി പേരുകളുണ്ട്. അങ്ങയുടെ എല്ലാ കഴിവുകളും ആ പേരുകളിൽ നിക്ഷേപിച്ചു. അവിടെ അവ ഓർമ്മിക്കുന്നതിനുള്ള കഠിനവും വേഗത്തിലുള്ളതുമായ നിയമങ്ങളില്ല. അപ്പൊ ശിഷ്ടാഷ്ടകത്തിൽ പറയുന്നുണ്ട് എന്താണ്? ഭഗവാന്റെ നാമവും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല എന്നാ പറയുന്നത്. ഭഗവാന്റെ നാമവും ഭഗവാനും തമ്മില് വ്യത്യാസമില്ല. കാരണം ഭഗവാന്റെ എല്ലാ കഴിവുകളും എല്ലാ ഗുണങ്ങളും എന്തിനുണ്ട്? ഭഗവാന്റെ നാമത്തിനുണ്ടെന്ന് പറയാണ്, ശിഷ്ടാഷ്ടകത്തില് പറയുന്നതാണ്. ഇനി നാമം ജപിക്കുമ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയാണ്. എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലാൻ തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം? പഞ്ചതത്വ മന്ത്രം ജപിക്കണം. നമ്മള് പഞ്ചതത്വ മഹാമന്ത്രം നമ്മൾ ജപിക്കണം. പിന്നെ ജയ ശ്രീകൃഷ്ണ, അതാണ് പഞ്ചതത്വ മന്ത്രം. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ, അതാണ് പഞ്ചതത്വ മന്ത്രം. അതായത് ഭഗവാൻ ശ്രീകൃഷ്ണൻ, അതാണ് ചൈതന്യ മഹാപ്രഭു. നിത്യാനന്ദ പ്രഭു എന്ന് പറയുന്നത് ബലരാമനാണ്. അദ്വൈത ആചാര്യൻ എന്ന് പറയുന്നത് ഭഗവാൻ വിഷ്ണുവും ശിവനും ചേർന്നിട്ടുള്ള അവതാരമാണ്. ഗദാധര പണ്ഡിറ്റ് എന്ന് പറയുന്നത് രാധാറാണിയാണ്. ശ്രീവാസൻ എന്ന് പറയുന്നത് നാരദ മഹർഷിയാണ്. ഈ 5 പേരാണ് എന്ത് പറയുന്നത്? പഞ്ചതത്വം എന്നറിയപ്പെടുന്നത്. ഈ 5 പേരെ നമിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാനായിട്ട് തുടങ്ങാനായിട്ട്. പിന്നെ മന്ത്രം നമ്മൾ എന്ത് ചെയ്യണം? ശ്രവിക്കുക. മന്ത്രം കേൾക്കേണ്ട രീതിയിലായിരിക്കണം നമ്മൾ മന്ത്രം ജപിക്കേണ്ടത്. നമ്മൾ ചൊല്ലണ മന്ത്രം നമുക്ക് ചെവി കൊണ്ട് കേൾക്കാൻ കൂടി സാധിക്കണം. അങ്ങനെ ആയിരിക്കണം നമ്മൾ മന്ത്രം ജപിക്കേണ്ടത്. പിന്നെ ഓരോ പേരും നമ്മൾ എന്തായിരിക്കണം? വ്യക്തമായിട്ട് ഉച്ചരിക്കണം. ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞാലും രാമ എന്ന് പറയുന്നതും കൃത്യമായിട്ടും വ്യക്തമായിട്ടും നമ്മൾ ഉച്ചരിക്കേണ്ടതാണ്. ആദരവോടെ ആയിരിക്കണം മന്ത്രം ജപിക്കേണ്ടത്. ഭക്തിയോടെ ആയിരിക്കണം. ആദരവോടെയും ഭക്തിയോടും കൂടി ആയിരിക്കണം നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലേണ്ടത്. ഏത് സമയത്തും എവിടെ ഇരുന്നോ നടന്നോ നമുക്ക് മന്ത്രം ജപിക്കാനായിട്ട് സാധിക്കും. ഏത് ദിശയിലേക്ക് ഇരുന്ന് വേണമെങ്കിലും നമുക്ക് നാമം ജപിക്കാം. ഏത് സ്ഥലത്തും ജപം ചെയ്യാം. ഇരുന്നോ നടന്നോ വേണമെങ്കിലും നമുക്ക് നാമം ചെയ്യാം. പിന്നെ ഏത് ദിശയിലേക്ക് തിരിഞ്ഞിരുന്നു കൊണ്ട് നമുക്ക് നാമം ജപിക്കാനായിട്ട് സാധിക്കൂ. എപ്പോ വേണമെങ്കിലും നമുക്ക് നാമം ചെല്ലാനായിട്ട് സാധിക്കും. ഇന്ന സമയത്ത് ചൊല്ലണമെന്നില്ല. ഏത് സമയത്തും നമുക്ക് മഹാമന്ത്രം ജപിക്കാനായിട്ട് സാധിക്കും. പക്ഷെ എന്നിരുന്നാലും
രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിലാണ് മന്ത്രം ചൊല്ലുന്നതിനെ കൂടുതൽ ശുപാർശ ചെയ്യണത്. ഏറ്റവും നല്ലത് ബ്രഹ്മമുഹൂർത്തത്തിലാണ്. രാവിലെ ഒരു സമയം 3:30 4:30 സമയത്താണ് നമ്മൾ നാമം ജപിക്കുന്ന ഏറ്റവും നല്ല സമയം പറയുന്നത്. പക്ഷെ എങ്കിലും ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് മന്ത്രം ജപിക്കാനായിട്ട് സാധിക്കും. കുളിക്കുന്നതിന് മുമ്പോ കുളിച്ചതിന് ശേഷമോ നമുക്ക് ജപം തുടങ്ങാനായിട്ട് സാധിക്കും. ഇപ്പൊ വയ്യാത്തവരാണ്, രാവിലെ തന്നെ കുളിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ കൈയും കാലും മുഖം കഴുകിയിട്ട് നാമജപം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ എണ്ണ വെച്ച് മഹാമന്ത്രം ജപിക്കണം എന്നുള്ളത് ശുപാർശ ചെയ്യുന്നു. ഒരു കാര്യം മാത്രം പറയണം, നാമം ജപിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? എണ്ണം വെച്ചിട്ട് വേണം ചെല്ലാനായിട്ടെന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ ഒരു ദിവസം 108 തവണയെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? ജപിച്ചിരിക്കണം എന്ന്. ഹരേ കൃഷ്ണ മഹാമന്ത്രം ഒരു ദിവസം 108 തവണയെങ്കിലും നമ്മൾ ജപിച്ചിരിക്കണം. മന്ത്രം എന്താണ്? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ളത് 108 തവണയെങ്കിലും നമ്മൾ ജപിച്ചിരിക്കണം. പിന്നെ എന്തൊക്കെയാണ് ഇനി ചെയ്യാൻ പാടില്ലാത്തത്? മഹാമന്ത്രത്തിന്റെ ഒരു ഭാഗം മാത്രം ചൊല്ലാൻ പാടില്ല. അപ്പൊ നമ്മൾ ചൊല്ലുമ്പോ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന് പറഞ്ഞ് നിർത്തരുത്. ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് മുഴുവനാക്കിയാലാണ് ആ മന്ത്രം മുഴുവനാകുന്നത്. അല്ലാതെ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞത് തെറ്റാണ്. പിന്നെ ജപമാലയിലെ കൃഷ്ണമുത്തില് മന്ത്രം ചൊല്ലാൻ പാടില്ല. ആ ജപമാലയിൽ ഒരു മുത്ത് ഒറ്റയ്ക്ക് മുകളിൽ നിൽക്കുന്നുണ്ടാവില്ല, അത് ആ മുത്തിനെയാണ് നമ്മൾ എന്ത് പറയണത്? കൃഷ്ണമുത്ത് അല്ലെങ്കിൽ മേരുമുത്ത്, ഗുരുമുത്ത് എന്നൊക്കെ പറയും. ആ മുത്തുമല പിടിച്ചിട്ട് നമ്മൾ പഞ്ചതത്വ മന്ത്രമാണ് ചൊല്ലേണ്ടത്. അതിന്റെ അടുത്ത മുത്ത് തൊട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ജപം ചെയ്ത് തുടങ്ങേണ്ടത്. ഹരേക്ക് പ്രത്യേക അർത്ഥമുണ്ട്, അത് പിന്നെ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഹരേ എന്ന് പറഞ്ഞാൽ അതിന് അർത്ഥമുണ്ട്. പിന്നെന്താണ്? മന്ത്രം ചൊല്ലുമ്പോൾ എന്തൊക്കെ ചെയ്യാൻ പാടില്ല? പുസ്തകം വായിച്ചുകൊണ്ടോ പത്രം വായിച്ചുകൊണ്ടോ മന്ത്രം ചൊല്ലാൻ പാടില്ല. TV, മൊബൈല് തുടങ്ങിയ കണ്ടുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? മന്ത്രം ചൊല്ലാനായിട്ട് പാടില്ല. പിന്നെ നാമജപത്തിന്റെ ഗുണങ്ങൾ ഇനി എന്തൊക്കെയാ പറയണത്? നമുക്ക് സമാധാനം കിട്ടാനും യഥാർത്ഥ സന്തോഷം കിട്ടാനും എന്തുകൊണ്ട് സാധിക്കും? നാമജപം കൊണ്ട് സാധിക്കും. നാമജപം എന്ന് വെച്ചാൽ സമാധാനം, സന്തോഷം, പിന്നെ ജ്ഞാനോദയം നേടാനും നമുക്ക് എന്തുകൊണ്ട് സാധിക്കാണ്? മഹാമന്ത്ര ജപത്തിലൂടെ നമുക്ക് സാധിക്കും. ഒറ്റയ്ക്ക് ഇരുന്നു കൊണ്ടും കൂട്ടായിക്കൊണ്ടും ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം? നാമം ജപിക്കാം. ഇത്രയാണ് നമ്മളുടെ ഇന്ന് ക്ലാസ്സിലുള്ളത്. ഹരേ കൃഷ്ണ. പഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ശ്രീല ഗുരുദേവിക്ക് ജയ്. നിതായ് ഗൗരപ്രമാനന്ദേ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ക്വസ്റ്റ്യൻസ് നോക്കാം നമുക്ക് ആദ്യം. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻസ് ഒന്നാമത്തേതായിരുന്നു, അഷ്ടാംഗ യോഗയുടെ 8 കടവുകൾ ഏതൊക്കെയാണ്? യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപേക്ഷിക്കേണ്ട കാര്യങ്ങള്. ഈ നിയമം എന്ന് പറഞ്ഞാൽ പിന്നെ ഏതാണ്? യമ, നിയമ, പ്രത്യാഹാരം, വിഡ്രോവൽ ഓഫ് സെൻസസ്, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കല്, ധാരണ, കോൺസെൻട്രേഷൻ, ധ്യാനം. ധാരണ എന്ന് വെച്ചാൽ കോൺസെൻട്രേഷൻ, ധ്യാനം എന്ന് വെച്ചാൽ ഡീപ്പ് കോൺസെൻട്രേഷൻ. പിന്നെ മറ്റേതെന്താണ്? ലാസ്റ്റ് സമാധി. സമാധി എന്ന് പറയുമ്പോ സമാധിയിലെത്തിയൊരവസ്ഥ. അതാണ് നമ്മളെ ശുദ്ധനായ ആത്മാവിന്റെ ഉറ്റമിത്രവും ശത്രുവും ആരാണ്? ആർക്കൊക്കെയാണ് യോഗിയാവാൻ സാധിക്കാത്തത്? ആർക്കെല്ലാമാണ്? വളരെ കുറച്ച് മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും. അപ്പൊ കുറെ ഭക്ഷിക്കുന്നവർക്കും കുറച്ച് ഭക്ഷിക്കുന്നവർക്കും ഒട്ടും ഉറങ്ങാത്തവർക്കും യോഗിയാവാനായിട്ട് കഴിയില്ല. സ്ഥിരതയില്ലാത്ത മനസ്സിനെ എങ്ങനെ കീഴടക്കാന്നാണ് ഭഗവാൻ പറഞ്ഞു കൊടുത്തത്? നിരന്തരമായ പരിശീലനം കൊണ്ടും നിരന്തരമായ പരിശീലനത്തിലൂടെ സാധിക്കുമെന്ന് പറഞ്ഞു. 41ാമത്തെ ശ്ലോകത്തിൽ എന്തിനെ കുറിച്ചാ പറഞ്ഞത്? യോഗത്തിൽ അനുഭവിച്ചുകൊണ്ട് അസംഖ്യം സംവത്സരങ്ങൾ ആണതിനു ശേഷം നീതിയുള്ള
മക്കളെയോ ധനികരുടെയോ ധനികരുടെയോ പുണ്യാത്മാക്കളുടെയോ കുടുംബത്തിൽ വീണ്ടും പിറക്കുന്നു. അതായത് യോഗത്തിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നുള്ളതാ പറഞ്ഞത്. നമ്മൾ ഇതൊക്കെ ചെയ്തിട്ട് നമ്മൾ കുറെ നാൾ കഴിഞ്ഞപ്പോ നമുക്ക് ചെയ്യാൻ സാധിച്ചില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്ത് സംഭവിക്കുന്ന പറഞ്ഞത്. അങ്ങനെയുള്ളവർക്ക് എന്താണ് പുണ്യങ്ങൾ നമ്മൾ ഇത്രയും നാളും ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരുന്നു. അപ്പൊ നമ്മള് ഭഗവാന്റെ നാമം ജപിച്ചപ്പോ നമുക്ക് കിട്ടിയ പുണ്യഫലങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപരിലോകത്തിൽ ലോകങ്ങളില് അനുഭവിക്കും. അതിനുശേഷം നമ്മൾ വീണ്ടും എന്ത് വരും, ഭൗതിക ലോകത്തിൽ വന്ന് വീണ്ടും ധനികന്റെയോ ഉയർന്ന കുലത്തിലുള്ളവരുടെയോ വീട്ടിൽ ജനിക്കും. നമുക്ക് എന്ത് ചെയ്യണം, അവിടെ നിന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഭക്തി പ്രാക്ടീസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ഇല്ലെങ്കിൽ വീണ്ടും നമ്മള് പണ്ടത്തെ പോലെ തന്നെ നമ്മള് ജീവിച്ചുകൊണ്ടിരിക്കും അല്ലെ. പിന്നെ യോഗികളിൽ വെച്ച് ഏറ്റവും ഉത്തമനായിട്ടൊരു യോഗി ആരാണെന്നാണ് ഭഗവാൻ പറഞ്ഞത്? പൂർണ്ണ വിശ്വാസത്തോടെ ധ്യാനപൂർവം ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിലും വെച്ച് അത്യുത്തമൻ. ഉത്തമനായ യോഗി. അതായത് യോഗിനാമപി സർവേഷാം മദ്ഗതയാനാന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേയോമ സമയയുക്തതമോമത. അതായത് ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തി പറഞ്ഞു. ഇപ്പൊ തന്നെ അതാണ് യോഗികളിൽ വെച്ച് ഏറ്റവും ഉത്തമനായിട്ടുള്ള യോഗി എന്ന് ഭഗവാൻ പറഞ്ഞപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തി. പഞ്ചതത്വ മഹാമന്ത്രം എന്താണ്? ചൈതന്യം ശ്രീകൃഷ്ണ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി പഞ്ചതത്വ മഹാമന്ത്രം. മഹാമന്ത്രം എങ്ങനെയാണ് ചൊല്ലേണ്ടത്? ആദരവോടെ ഭക്തിയോടെ ആദരവോടെ ചൊല്ലണം, ഭക്തിയോടെ ചൊല്ലണം. എപ്പോ വേണമെങ്കിലും ചൊല്ലാം. 108 തവണ ഹരേ ഹരേ രാമ. അങ്ങനെയൊക്കെ അത് പറഞ്ഞു കേട്ടല്ലോ. മഹാമന്ത്രം എങ്ങനെ ചൊല്ലേണ്ടത്? 108 പ്രാവശ്യം ചൊല്ലാനായിട്ട് മഹാമന്ത്രം ചൊല്ലുമ്പോൾ എന്തൊക്കെ ചെയ്യാൻ പാടില്ല? പുസ്തകം വായിക്കാൻ പാടില്ല, പാടില്ല, മന്ത്രം ചൊല്ലരുത്, പുസ്തകം പത്രം ചൊല്ലാൻ പാടില്ല അല്ലെ, ഭക്തിയൊന്നും ചൊല്ലാൻ പാടില്ല. പിന്നെ നാമജപത്തിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? സമാധാനം, സന്തോഷം, ജ്ഞാനോദയം. സമാധാനം ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും, ജ്ഞാനോദയം.